ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ ടെററ്റ് എക്സ്പെഡിഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് നിങ്ങൾ തമ്പനിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകാം. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മുടെ നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പില്ലേ, അതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? അത് നല്ല രീതിയിൽ പോകുമോ? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾ ഇമാജിൻ ചെയ്യുന്ന പോലെയൊക്കെ ആയിരിക്കുമോ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ സിംഗിൾസ് ആണ് എങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ കണക്ഷൻ എങ്ങനെയായിരിക്കും? നിങ്ങൾ ഏത് പൈൽ സെലക്ട് ചെയ്യുമോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ കണക്ഷൻ ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ സിംഗിൾസിനും ഇത് കാണാം, അതുപോലെ കപ്പിൾസിനും കാണാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ക്രഷ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ, അങ്ങനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പൈൽ സെലക്ട് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മുന്നോട്ടുള്ളത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പിന്നും ഞാൻ പറയുന്നു, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. നമുക്കിവിടെ ഏത് എനർജി കിട്ടുമോ അത് വെച്ചിട്ടാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ ആരും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് താങ്ക് യു സോ മച്ച്. എൻ്റെ പേര് അനഘ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ 2 പൈൽ വെച്ചിട്ടുണ്ട്, ഒന്ന് പാരറ്റ്, ഒന്ന് ബട്ടർഫ്ലൈ. അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതൽ എന്തായാലും നിങ്ങൾ ബട്ടർഫ്ലൈസിനെ ആയിരിക്കും എപ്പോഴും കാണുന്നത്. എന്നാലും നിങ്ങൾക്ക് ബട്ടർഫ്ലൈ സെലക്ട് ചെയ്യാനാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. പാരറ്റ് ആണ് സെലക്ട് ചെയ്യാൻ പറയുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടിരുന്നിട്ട് സെലക്ട് ചെയ്യുക. പൈൽ മാറിപ്പോയാലും പ്രശ്നമില്ല. ഇപ്പോൾ ഒരു പൈൽ നിങ്ങളുമായി റെസൊണേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വേറൊരു പൈൽ കാണും, അതിന് പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈൽ സെലക്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഹേ ഗായ്സ്, അപ്പോൾ പൈൽ നമ്പർ 1, അതായത് നമ്മുടെ പാരറ്റിനെ സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് അവരുടെ കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഓക്കെ, നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാം എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന്. കിങ് ഓഫ് സോർഡ്സ് ആണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള കാർഡ്. ഓക്കെ, നിങ്ങളുടെ കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്ന് ഏകദേശം നിങ്ങൾക്ക് തന്നെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ കണക്ഷൻ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും നമുക്ക് കാർഡ്സ് എടുക്കാം. ജസ്റ്റിസ്. ഓക്കെ, ഓക്കെ, ഫൈനലി ഒരു മാരേജിനുള്ള സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ മാസ്റ്റർ കാർഡ് കിങ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഇപ്പോഴുള്ള കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് നല്ല ദേഷ്യപ്പെടുന്ന ആളാണ്, എന്നാലും നിങ്ങളോട് ലോയൽ ആയിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങളോട് ഭയങ്കര കമ്പാഷനേറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ നിങ്ങളെ ലൈഫിൽ ആ വ്യക്തി ഒത്തിരി ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു കെമിസ്ട്രി ഉള്ളതുപോലത്തെ ആ ഒരു ഫീലിംഗ് ആണ് കാണുന്നത്. കാരണം സെക്കൻഡ് കാർഡ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നിങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു കെമിസ്ട്രി ഉണ്ട്. അതുപോലെ നിങ്ങൾ തമ്മിൽ നല്ലൊരു ബാലൻസ് ആണുള്ളത്. നിങ്ങൾ ഇമോഷണലി അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങൾ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതുപോലെ പരസ്പരം നല്ല രീതിയിലുള്ള കോൺവെർസേഷൻസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പാർട്ട്ണർ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതായത് പുറത്ത് ഭയങ്കര റൂഡായിട്ടുള്ള ആളാണ് എന്ന രീതിയിലൊക്കെ, അതായത് ഒരു ഇപ്പോൾ ഈ വ്യക്തി ഇരിക്കുന്നില്ലേ അതുപോലത്തെ ഒരു അപ്പിയറൻസ് ആയിരിക്കും ചിലപ്പോൾ കാണാൻ. അതായത് കാണാൻ ചിലപ്പോൾ മീശയൊക്കെ നല്ല മീശയുള്ള വ്യക്തികളായിരിക്കും ബോയ്സ് ആണെങ്കിൽ. അത് നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ
അതായത് കാണുമ്പോൾ ഒരു ദേഷ്യം പിടിക്കുന്ന മുഖമാണ്, അല്ലെങ്കിൽ ഓ ദേഷ്യക്കാരനാണ് എന്ന് നമുക്ക് തോന്നുന്നെങ്കിലും ഉള്ളിൽ ഭയങ്കര പാവമാണ്. കാണാൻ ഇച്ചിരി നല്ല അഴകുള്ള വ്യക്തിയായിരിക്കാം. അതുപോലെ ഫീമെയിൽസ് ആണെങ്കിലും കാണുമ്പോൾ ഇവള് ഭയങ്കര റൂഡാണെന്നൊക്കെ തോന്നും, അല്ലെങ്കിൽ കുറച്ച് വാശിക്കാരിയാണ് എന്നൊക്കെ തോന്നുമെങ്കിലും ഉള്ളിൽ മനസ്സുകൊണ്ട് ഭയങ്കര പാവമായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളോട് ഭയങ്കരമായിട്ട് കോമ്പാറ്റബിൾ ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയാണെന്ന് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ ഇവിടെ പിന്നും കാണിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിൽ നല്ല ബാലൻസ് ആണ്. ഈ വ്യക്തി എങ്ങനെയാണോ ആ സ്ഥിതിയിൽ നിങ്ങൾ സ്നേഹിക്കുകയാണ് ഈ വ്യക്തി, അതുപോലെ നിങ്ങൾ എങ്ങനെയാണോ ആ സ്ഥിതിയിലാണ് ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു കണക്ഷൻ ഉണ്ട് എങ്കിൽ ആ കണക്ഷൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ. അതുപോലെ എനിക്ക് അറിയാം, ഈ തുടക്കത്തിൽ വന്നപ്പോൾ നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഓപ്പൺ ആയിരുന്നില്ല. പക്ഷേ പതിയെ പതിയെ അതായത് ആദ്യം വന്നപ്പോഴത്തേക്ക് ചിലപ്പോൾ ഭയങ്കര മെച്ചുവറായിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും കാണിച്ചിട്ടുണ്ടാവുക നിങ്ങളുടെ പാർട്ട്ണർ. പക്ഷേ പിന്നെ പിന്നെ പതിയെ പതിയെ പോയപ്പോൾ നിങ്ങൾക്ക് ഉള്ളിലുള്ള ആൾ എന്താണ് എന്ന് മനസ്സിലായി. അതായത് ഭയങ്കര ഇമ്മെച്ചുവർ ആയിട്ടുള്ള, പാവമായിട്ടുള്ള, അതായത് പുറമേ സിംഹമായിട്ട് കാണിക്കുമെങ്കിലും ഉള്ളിൽ പൂച്ചക്കുട്ടിയാണെന്ന രീതിയിൽ അങ്ങനെ ഒരു ക്യാരക്ടറാണ് നിങ്ങളുടെ പാർട്ട്ണറിനുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ റിലേഷനും ഒരു കുട്ടിത്തം കലർന്ന ഒരു റിലേഷൻ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷന് ഭയങ്കര പ്രതീക്ഷയുണ്ട്. ഇത് മുന്നോട്ട് ഒത്തിരി ദൂരം കൊണ്ടുപോകണമെന്ന താല്പര്യം നിങ്ങൾക്കുണ്ട്. ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾ ഒരു സന്തോഷത്തോടെ അപ്രോച്ച് ചെയ്യുന്നത് പോലെ തന്നെയായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ റിലേഷനെ ഏത് രീതിയിൽ കൊണ്ടുപോകുമോ ആ രീതിയിലായിരിക്കും നമ്മുടെ ഔട്ട്കം കിട്ടുന്നത് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ റിലേഷനെ ഹാപ്പി ആയിട്ട് സന്തോഷകരമായിട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള റിലേഷൻ ആയിരിക്കും കിട്ടുക. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റ് പാർട്ട്ണറിനെ തന്നെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള ആ ഒരു ചാൻസസ് ഈ കാർഡിനകത്ത് നിന്ന് വളരെ കൂടുതലാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് 2 ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങൾ തമ്മിൽ നല്ല ബാലൻസ് ആണ് ഉള്ളത്. എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്ക് വായിക്കാൻ പറ്റുന്നത് നിങ്ങൾ തമ്മിൽ നല്ല ബാലൻസ് ആണ് ഉള്ളത്. അതുപോലെ നിങ്ങൾ കുറച്ച് ഇമ്മച്ചുവർ ആയിട്ടുള്ള പാർട്ട്ണറാണ്, എന്നാലും സീരിയസ് ആകേണ്ട സമയത്ത് സീരിയസ് ആകുന്ന പാർട്ട്ണറുമാണ്. അതുപോലെ കാണുമ്പോൾ കുറച്ച് പേടിപ്പിക്കുന്ന രീതിയിലൊക്കെയാണ്, എന്നാലും മനസ്സുകൊണ്ട് ഭയങ്കര പാവമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാർട്ട്ണർ ആയിട്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകുമോ അതുപോലെ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇരിക്കുക. നിങ്ങൾ നല്ല രീതിയിൽ അതിനെ മേക്കപ്പ് ചെയ്ത് നല്ലപോലെ ഒരു കുട്ടിയെ കെയർ ചെയ്യുന്ന പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കെയർ ചെയ്ത്, അതായത് അവരെ വിഷമിപ്പിക്കാതെ നല്ല രീതിയിലൊക്കെ നിങ്ങൾ കൊണ്ടുപോവുകയാണ്, അവരെ ഹാപ്പി ആക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ 100% ഈ റിലേഷൻഷിപ്പിൽ കൊടുക്കുകയാണ്, നിങ്ങളുടെ 100% കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് മാരേജിൽ കൊണ്ടെത്തിക്കാൻ പറ്റും. നിങ്ങളുടെ 100% നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു മാരേജിൽ എത്തുമെന്നാണ്. കാരണം ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇറ്റ്സ് എ മാരേജ്. കണ്ടോ, നല്ലൊരു ഫൗണ്ടേഷൻ ഉള്ള, നല്ലൊരു ബലമുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെങ്കിൽ മാരേജ് ഉണ്ടാകാനുള്ള സാധ്യത 90% ആണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ. അപ്പോൾ പക്ഷെ ഞാൻ ഇതിനകത്ത് പറയുന്നു, പിറകെ നമ്മൾക്കൊരു ക്യാസിൽ കാണാം അല്ലേ, അതായത് നല്ല ഫൗണ്ടേഷൻ ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കണം നിങ്ങളുടേത്. അങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ വെൽ അണ്ടർസ്റ്റാൻഡ് ആണ്, മ്യൂച്വലി ഭയങ്കര കോമ്പാറ്റബിൾ ആണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഭയങ്കരമായൊരു സോൾ കണക്ഷൻ തോന്നുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിലെങ്കിൽ, നിങ്ങൾക്ക് മാത്രമല്ല ഈ വ്യക്തിക്കും നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതായത് എന്തുകൊണ്ടാണ് നിങ്ങളെ ഇഷ്ടപ്പെട്ടത് എന്ന കാര്യങ്ങൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ആ വ്യക്തി പറയുന്ന റീസൺ എന്താണെന്ന് നിങ്ങൾ നോക്കുക. ആ വ്യക്തി നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യനിൽ നിന്ന് തരുന്ന ആ ഒരു ഉത്തരങ്ങളിൽ നിന്ന് നമുക്ക് ആ വ്യക്തിക്ക് നമ്മളോട് എന്തുമാത്രം ഇൻറ്റൻസ് സ്നേഹമുണ്ട് എന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻ, അതായത് ഞാനുമായിട്ട് എന്ത് കണക്ഷനാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ എന്നെ കണ്ടപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്, അല്ലെങ്കിൽ എന്നെ വെച്ച് നിങ്ങളുടെ മനസ്സിൽ ഞാൻ എന്താണ് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു നോക്കുക. അപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് വിവരിക്കാൻ അല്ലെങ്കിൽ പറയാൻ അവർ വെൽ ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അല്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ നിങ്ങൾ തമ്മിലൊരു മാരേജ് ഉറപ്പാണ് എന്നാണ്.
ഇതിനകത്ത് കാണിക്കുന്നത്. ഓക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ്, അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇതിനകത്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ഫ്രണ്ടിനെ പയ്യെ ബൗണ്ടറിയിൽ നിർത്തുക. അതിന് ഉള്ളിലോട്ട് കടന്നു വരാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വരാനുള്ള തേർഡ് പാർട്ടി സാധ്യത നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഏജിലുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കുറച്ചും കൂടി ഏജിലുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കുറച്ച് താഴെ ഏജിലുള്ള വ്യക്തികൾ. അങ്ങനെയുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി ആയിട്ട് പ്രവർത്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ പല തേർഡ് പാർട്ടി ഇഷ്യൂസും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരും. പക്ഷെ നിങ്ങൾ വെൽ അണ്ടർസ്റ്റാൻഡബിൾ ആയിരുന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിൽ വല്ലതുമായി പോയിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എപ്പോഴേക്കും കറക്റ്റ് ആകും? ഒരു മന്ത് നമുക്ക് യൂണിവേഴ്സ് തരുമോ എന്ന് നോക്കാം. ഓക്കെ. ഞാനിവിടെ 3 മാസങ്ങൾ എടുക്കുന്നുണ്ട്. നവംബർ. ഓക്കെ. അപ്പം നവംബർ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ബർത്ത്ഡേയോ നിങ്ങളുടെ ബർത്ത്ഡേയോ. ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് ഇയർ ഫെബ്രുവരി, മേ ബി നിങ്ങളുടെ മാരേജ് ഉണ്ടാകാം നെക്സ്റ്റ് ഇയർ ഫെബ്രുവരി. ഓക്കെ. ഇനി ഒരു മാർച്ചും കൂടി. ഓക്കെ. അപ്പോൾ മാർച്ച്, നവംബർ, ഫെബ്രുവരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിറ്റിവിറ്റി ഉണ്ടാകും. ഓക്കെ. എപ്പോഴും നമ്മൾ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫിലും പോസിറ്റിവിറ്റി വരും. ഇനി നമുക്ക് ലെറ്റേഴ്സ് എടുത്ത് നോക്കാം. ഓക്കെ. കുറച്ച് ലെറ്റേഴ്സേ ഞാൻ എടുത്തിട്ടുള്ളൂ. നോക്കാം. യു കിട്ടിയിട്ടുണ്ട് എനിക്ക് ആദ്യമായിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ലെറ്ററാണ് യു. അപ്പോൾ യു വെച്ച് ആർക്കെങ്കിലും പേരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. യു കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ പേര് ചിലപ്പോൾ യു ആയിരിക്കാം. സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ പേര് യു ആയിരിക്കാം, ചിലപ്പോൾ ഐ ആയിരിക്കാം. പിന്നെ സി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പേര് വെച്ചുള്ള ആൾക്കാരുടെയൊക്കെ എനർജിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഐ തിങ്ക് ക്യൂ ഉണ്ട്, പി ഉണ്ട്. ഓക്കെ. അതുപോലെ എനിക്ക് 2 പ്രാവശ്യം ഐ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പേരിൽ റിപ്പീറ്റഡ് ആയിട്ട് ഐ ലെറ്റർ വരുന്ന, അല്ലെങ്കിൽ പാർട്ട്നേഴ്സിൻ്റെ 2 പേരുടെ പേരിലും ഐ ഉള്ളത്, അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ എനിക്ക് വി കിട്ടിയിട്ടുണ്ട്. അതുപോലെ യെസ്, എം കിട്ടിയിട്ടുണ്ട്. അതും എൻ്റെ ഒരു ഫേവറേറ്റ് ലെറ്ററാണ്. എം കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് 2 വട്ടം യു കിട്ടിയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ലെറ്റേഴ്സ്. അപ്പോൾ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് എ ലെറ്റർ ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് എയും അതുകൂടാതെ തന്നെ ബിയും ഇൻവോൾവ്ഡ് ആണ് എന്ന് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇനി നമുക്ക് എന്തെങ്കിലും ഡേറ്റ് കിട്ടുമോ എന്ന് നോക്കാം. അതായത് നിങ്ങളുടെ ആ ഒരു വിശേഷമായിട്ടുള്ള ഡേറ്റോ, അല്ലെങ്കിൽ നിങ്ങളുടെ വെഡ്ഡിങ് ഡേറ്റ് എന്താണെന്നോ അങ്ങനെ നമുക്ക് കിട്ടുമോ എന്ന് നോക്കാം. ഓക്കെ. 8 കിട്ടിയിട്ടുണ്ട്. 8, 3 കിട്ടിയിട്ടുണ്ട്. ഓക്കെ. 0 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മേ ബി 30th ആയിരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ചെറിയ നമ്പർ വെച്ചിട്ട് നമ്മുടെ മാസം ഉള്ളിലുള്ളത് വെച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ 30 ആയിരിക്കാം മേ ബി. 3 കിട്ടിക്കഴിഞ്ഞിട്ടില്ലേ നമുക്ക് 0 കിട്ടിയത്. പിന്നെ 4 കിട്ടുന്നുണ്ട്. 8 പിന്നെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നിങ്ങളുടെ 2 പേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് സെയിം ആയിരിക്കാം. 3 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ 2 പേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് സെയിം ആയിരിക്കാം. അപ്പോൾ ഈ ഒരു ഡേറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് അപ്പോൾ എനിക്ക് തോന്നുന്നു കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് ഇല്ല. അപ്പോൾ എല്ലാം സിംഗിൾ ഡേറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ആകെ കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് 30 ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള ഡേറ്റ് ആയിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാനുള്ള ആ ഒരു ചാൻസസ് ഉണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഏഞ്ചൽസ് നമുക്ക് പറഞ്ഞു തന്ന ദിവസങ്ങളാണ്. എന്നോട് ഒരാൾ റിക്വസ്റ്റ് ചെയ്തു പണ്ടുള്ള പോലെ ലെറ്റേഴ്സ് എടുക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ലെറ്റേഴ്സ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ മാറ്റം വരുത്തണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഷുവറായിട്ടും ഞാനത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു അവർ പറഞ്ഞ ടോപ്പിക്ക് ചെയ്തില്ല എന്ന്. നിങ്ങൾ പറഞ്ഞ ടോപ്പിക് ഒരിക്കലും ഞാൻ ചെയ്യാതിരുന്നില്ല. എനിക്ക് പറ്റുന്ന ടോപ്പിക്കുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പല വീഡിയോസിൽ അത്
ഇടയ്ക്ക് ആ ഒരു റീഡിങ്ങും കൂടി കയറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ജസ്റ്റ് നമ്മുടെ പാർട്ട്ണറിൻ്റെ ഫ്യൂച്ചർ, അവരുടെ ഫീലിങ്സ് എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് അവരെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരു എന്ത് റീഡിങ് ടോപ്പിക്കാണ് വേണ്ടത് എന്നിടാം. അപ്പോൾ അതിൻ്റെ താഴെ നിങ്ങൾ എനിക്ക് ഒരാഴ്ചയിൽ ഞാൻ എന്തൊക്കെ ടോപ്പിക്കാണ് ചെയ്യേണ്ടതെന്ന് ഇടാം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരാൾ ഒരു ടോപ്പിക് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക് തന്നെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്കറിയാനുള്ള വ്യത്യസ്തമായിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ, അല്ലാതെ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ ചാറ്റ് ചെയ്യും മെസ്സേജ് ഇടുമ്പോൾ എല്ലാം ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവിടെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇടാം. അപ്പോൾ റിപ്പീറ്റഡ് ടോപ്പിക്സ് ഒരിക്കലും ഇടരുത്. ആരെങ്കിലും അങ്ങനെ ഒരു ടോപ്പിക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ടോപ്പിക്ക് പറയണ്ട. അല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള ടോപ്പിക്കുകളുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഐ ഡോണ്ട് വാണ്ട് ടു ഫൈറ്റ്, ഐ വാണ്ട് ടു ഹാൻഡിൽ വിത്ത് ലവ്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഫൈറ്റ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ആ വ്യക്തി എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ടാവും, അടി ഉണ്ടാക്കല്ലേ, നമുക്ക് പറഞ്ഞു തീർക്കാം, റിസോൾവ് ചെയ്യാം എന്ന് എപ്പോഴും പറയുന്നുണ്ടാവും. അപ്പോൾ വെറുതെ പാവത്തിൻ്റെ കൂടെ അടി ഉണ്ടാക്കണ്ട, നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ലെറ്റ്സ് ഗോ ഫോർ എ ഹണിമൂൺ. ഓക്കെ, നിങ്ങളുമായിട്ട് ഹണിമൂണിന് പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഭയങ്കരമായി ഫിസിക്കലി അട്രാക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി ആയിരിക്കാം ഈ വ്യക്തി എന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഇപ്പോഴേ ഹണിമൂണിന് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അതുപോലെ ഓക്കെ, പ്ലീസ് മൂവ് ഓൺ, അതെന്താണെന്ന് എനിക്കറിയില്ല, നമുക്ക് ക്ലാരിഫിക്കേഷൻ ചോദിച്ചു നോക്കാം. പ്ലീസ് മൂവ് ഓൺ എന്താ ഇവിടെ കിട്ടിയതെന്ന് എനിക്കറിയില്ല. പ്ലീസ് മൂവ് ഓൺ, പ്ലീസ് ഗീവ് ദ ക്ലാരിഫിക്കേഷൻ. നമുക്ക് ക്ലാരിഫിക്കേഷൻ ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന്. ഈ വ്യക്തിക്ക് എന്തോ ഒരു പാസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പാസ്റ്റുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം ഈ വ്യക്തിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഈ വ്യക്തിയുടെ പാസ്റ്റ് ഈ വ്യക്തി ഇതുവരെ മറന്നിട്ടില്ല. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും പാസ്റ്റുമായി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. നൊസ്റ്റാൾജിയ ഈ വ്യക്തിക്ക് ഭയങ്കര കൂടുതലാണ്. ഇല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അത് റിസോൾവ് ചെയ്യാൻ ഈ വ്യക്തി ശ്രമിക്കുന്നില്ല. അപ്പോൾ നിങ്ങളത് എത്രയും വേഗം പറഞ്ഞ് മനസ്സിലാക്കി വളരെ ക്ഷമയോടെ റിസോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളത് റിസോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ വ്യക്തി ഒത്തിരി പാസ്റ്റിനെ പിടിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് വേണം ഈ വ്യക്തിയോട് സംസാരിക്കാൻ. ചുമ്മാ എന്തെങ്കിലും പറയുന്നത് പോലെയൊന്നും പറഞ്ഞു പോകരുത്. ഈ വ്യക്തി ദേഷ്യത്തിൽ നിങ്ങൾ എന്ത് പറയുന്നോ ആ കാര്യങ്ങളൊക്കെ ഈ വ്യക്തി ഓർത്ത് വച്ചിരുന്നിട്ട്, അതായത് പാസ്റ്റിനെ വിടാത്ത വ്യക്തിയാണ് ഈ വ്യക്തി, അത് ഓർത്ത് വച്ചിരുന്നിട്ട് പിന്നെയുള്ള ഇതിൽ ഈ വ്യക്തി നിങ്ങളെ നീ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ എന്ന രീതിയിൽ സംസാരിക്കാനുള്ള താല്പര്യം, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ് എന്ന് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഐ നീഡ് സം മോർ ടൈം ബിഫോർ ഐ ക്യാൻ കം ടു യു. ഓക്കെ, അപ്പോൾ ചിലവർ ഇപ്പോഴും ഡിസിഷനിലാണ്. അപ്പോൾ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോഴും ഡിസൈഡ് ചെയ്തിട്ടില്ല. നിങ്ങളുടെ പാർട്ട്ണർ മേ ബി ഇപ്പോഴും സിംഗിൾ ആയിരിക്കാം. ഓക്കെ, ഐ വാണ്ട് ടു മാരി യു, ലവ് യു. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഐ വാണ്ട് ടു മാരി യു, ലവ് യു എന്ന് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പ്ലീസ് മൂവ് ഓൺ എന്ന് നമുക്ക് കിട്ടിയ ആ കാര്യം ശ്രദ്ധിക്കുക. പാസ്റ്റുമായിട്ടുള്ള നിങ്ങൾ തമ്മിലുള്ള എന്തോ പ്രശ്നമാണോ, ഒന്നീ പാസ്റ്റിൽ വേറെ ഏതെങ്കിലും വ്യക്തിയായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് എപ്പോഴും ഈ വ്യക്തി അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. ഈ വ്യക്തി അതിൽ നിന്ന് ഈ വ്യക്തി മൂവ് ഓൺ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, റെസണേറ്റ് ആവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ താങ്ക് യു. ഹേ ഗായ്സ്, അപ്പോൾ പൈൽ നമ്പർ 2, അതായത് നമ്മുടെ ബട്ടർഫ്ലൈയെ സെലക്ട് ചെയ്തവർക്ക് നിങ്ങളുടെ കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്താണ്? എനിക്കറിയാം ബട്ടർഫ്ലൈ ഒത്തിരി കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ബട്ടർഫ്ലൈയെ കാണുന്നത് കൊണ്ട് നിങ്ങൾ ബട്ടർഫ്ലൈ സെലക്ട് ചെയ്തതായിരിക്കാം. നിങ്ങളുടെ ആ ഒരു അങ്ങനെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന പൈലാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളുടെ കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്താണ്, സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഒത്തിരി ടോപ്പിക്സ് കമൻറ്റിൽ പറയുന്നുണ്ട്. ആ എല്ലാ കമൻറ്റിലെ ആ ടോപ്പിക്കും എനിക്ക് നേരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. കുറേ ഞാൻ വായിച്ചു വരുമ്പോഴാണ് ചെറിയ ചെറിയ ടോപ്പിക്സ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പോസ്റ്റിൻ്റെ താഴെ, അതായത് ഇന്നൊരു 6 അല്ലെങ്കിൽ 6 ഇടാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ 6-ന് ഞാനൊരു പോസ്റ്റ് ഇടും. ആ ഒരു പോസ്റ്റിൻ്റെ താഴെ നിങ്ങൾക്ക് വേണമെന്നുള്ള ടോപ്പിക്ക് ഇട്ട് തരിക. അപ്പോൾ അത് നമുക്ക് അടുത്ത ആഴ്ചയായിട്ട് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഇത് അയ്യോ ഞാൻ എന്തോ പറയാൻ വന്നു. ഓക്കെ, മറന്നുപോയി. പിന്നെ പറയാം, എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ പറയാം. എല്ലാവരുടെ മെസ്സേജ് ഞാൻ വായിക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ ചിലതൊക്കെ വിട്ടുപോകുന്നുണ്ട്. അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ പറയുന്ന ടോപ്പിക്കെല്ലാം ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇനിയും ടോപ്പിക്സ് തരിക. എനിക്ക് വായിക്കാൻ പറ്റുന്നതാണ്, റീഡ് ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ ഷുവറായിട്ട് ഞാനത് റീഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കണക്ഷൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിനകത്ത് ഒത്തിരി വെയിറ്റിംഗ് ആണ്, ഒത്തിരി മിസ്സിങ് ആണ് എന്നെനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. വാവ്, മുന്നത്തെ കാർഡിലും പോസിറ്റിവിറ്റിയാണ് കിട്ടിയത്, ഈ കാർഡിലും എനിക്ക് പോസിറ്റിവിറ്റിയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാനാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മാസ്റ്റർ കാർഡിലൊരു ചീറ്റിംഗ് എനർജി ഉണ്ട്. അത് നമുക്ക് എന്താണെന്ന് റീഡ് ചെയ്യുമ്പോൾ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തത് ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ നിങ്ങളൊക്കെ ബട്ടർഫ്ലൈ ഒത്തിരി കാണുന്ന വ്യക്തികളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ബട്ടർഫ്ലൈയെ സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്താണോ അർഹിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നതാണ് മിക്കവാറും ബട്ടർഫ്ലൈയെ കാണുമ്പോൾ ഉള്ള ഒരു അതുപോലെ നിങ്ങൾ ഏത് എൻവയോൺമെൻറ്റിലും ഈസിലി അഡാപ്റ്റ് ആവും. നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്, ആ ഒരു ചേഞ്ചിൽ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊക്കെയാണ് ബട്ടർഫ്ലൈ നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ നമ്മുടെ ലൈഫ് സിറ്റുവേഷൻ്റെ പല ഘട്ടങ്ങളായിട്ട് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾക്ക് നമ്മുടെ റിലേഷൻഷിപ്പിൽ പല ഓപ്പർച്യൂണിറ്റീസും വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കരിയറിൽ പല ഓപ്പർച്യൂണിറ്റീസും വരുന്നുണ്ട് എന്നൊക്കെയാണ് നമുക്ക് ബട്ടർഫ്ലൈയെ കാണാൻ പറ്റുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അതുപോലെ എപ്പോഴും നമ്മളൊരു ബട്ടർഫ്ലൈനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയല്ല. നിങ്ങൾ ബട്ടർഫ്ലൈയെ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ കൂടെ ബട്ടർഫ്ലൈ പറന്നു പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളത് അപ്രതീക്ഷിതമായിട്ട് കാണുക, അങ്ങനെയാണ്. അല്ലാതെ ഫുൾ ടൈം നമ്മളിപ്പോൾ ബട്ടർഫ്ലൈ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഗാർഡൻ ഉണ്ട് അവിടെ ബട്ടർഫ്ലൈ ഉണ്ട് എന്നതിൽ അർത്ഥമില്ല. പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഒരു ബട്ടർഫ്ലൈ പറന്നു വരികയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലാണ് അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് മെസ്സേജായിട്ട് തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ് നോക്കാം. നല്ലൊരു ഫാമിലി ആയിരിക്കും നിങ്ങളുടേത്. ഇപ്പോൾ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങൾ പാർട്ട്ണറെ മീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നല്ലൊരു ഫാമിലി ആയിരിക്കും നിങ്ങളുടേത്. അണ്ടർസ്റ്റാൻഡഡ് ആയിട്ടുള്ള ഫാമിലി ആയിരിക്കും. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പാർട്ട്ണറിന് ന്യൂക്ലിയർ ഫാമിലിയിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ന്യൂക്ലിയർ ഫാമിലിയിൽ വിശ്വസിക്കുന്നില്ല. ഗ്രൂപ്പ് ഫാമിലി അല്ലെങ്കിൽ ജോയിൻറ്റ് ഫാമിലി ആയിരിക്കാം ഇഷ്ടം എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് കാർഡ് തന്നെ അതുപോലെ പെറ്റ് ലവേഴ്സ് ആയിരിക്കാം നിങ്ങൾ. അതുകൊണ്ട് തന്നെ മൃഗങ്ങളെ വളർത്താൻ നിങ്ങൾക്ക് ഭയങ്കര താല്പര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന് ഭയങ്കര താല്പര്യമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടാവും കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പട്ടിക്കുട്ടീനെ മേടിക്കണം, അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടീനെ മേടിക്കണം എന്ന പ്ലാനിങ് നിങ്ങളിൽ ഉണ്ടായിരിക്കാം. ഓക്കെ, എന്തായാലും ഒരു നല്ലൊരു കെട്ടുറപ്പുള്ള നല്ലൊരു ബോണ്ടിങ് ഉള്ളൊരു ഫാമിലി ഒന്നുകിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ അങ്ങനെ ഒരു ഫാമിലി കിട്ടാനുള്ള ആ ഒരു ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ നായ്ക്കുട്ടികളെ വളർത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും പെറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അങ്ങനത്തെ ഒരു കാര്യമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പെറ്റ്സ് നമ്മളെ വീട്ടിൽ വളർത്തുന്നത് നല്ലതാണ്. അവരോട് നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി പോസിറ്റീവ് എനർജി കിട്ടും, പോസിറ്റീവ് ചാർജ് കിട്ടും. ഓക്കെ, അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കൊരു വലിയൊരു റിലീഫായിരിക്കും കിട്ടുക. അതുപോലെ നിങ്ങളുടെ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് എൻജോയ്മെൻറ്റ് ഉള്ള ലൈഫായിരിക്കും. നിങ്ങൾ റിലേറ്റീവ്സുമായിട്ടൊക്കെ ഭയങ്കര ടൈപ്പ് ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് എപ്പോഴും മീറ്റപ്പ് നടത്തുന്ന വ്യക്തികളായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആദ്യം നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും, അതിനുശേഷമായിരിക്കും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലോട്ട് വന്നത്. ഓക്കെ, റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം പുള്ളിക്കാരൻ ഭയങ്കര മെച്ചുവറായി, അല്ലെങ്കിൽ പുള്ളിക്കാരി ഭയങ്കര മെച്ചുവറായിട്ട് ആയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള വ്യക്തിയാണ് ഈ വ്യക്തി. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആയിരിക്കും മിക്കവാറും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാകുക. കാരണം നമുക്കിവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു എടുത്തുചാട്ട സ്വഭാവമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ നിങ്ങളോ
നിങ്ങളുടെ വ്യക്തിയോ ഭയങ്കര എടുത്തുചാട്ടക്കാരനാണ് എന്ന ഒരു ഇതുണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തി മിക്കവാറും നിങ്ങളെക്കാൾ ഏജിന് മുതിർന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ജീവിതത്തിൽ പല ലെസൺസും പഠിച്ച വ്യക്തിയായിരിക്കും നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ എന്ന് പറയുക. അപ്പോൾ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ ലൈഫ് വളരെ നല്ലതായിരിക്കും, നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് മെച്ചുവർ ആയിരിക്കും. അതുപോലെ ഒത്തിരി ആ വ്യക്തിയുടെ ഹാർഡ് വർക്കിന് ആ വ്യക്തിക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു രീതിയിലുള്ള വ്യക്തിയായിരിക്കും. അതായത് പ്രതിഫലം കിട്ടുന്നവരെ ആ വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളെന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും ആ വ്യക്തിക്ക് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പക്ഷേ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു 20% ഓഫ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ സാഹചര്യം കാരണം നിങ്ങളെ വിട്ടുപോകേണ്ട ആവശ്യം ഇതിനകത്തുണ്ടാവും. 20% ആൾക്കാർക്ക് അത് കാണിക്കുന്നുള്ളൂ, അല്ലാത്തവർക്കൊക്കെ ഒരു ഫ്രൂട്ട്ഫുൾ ഫാമിലിയാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ 20% ആൾക്കാർക്ക് എന്ന് പറയാനുള്ള റീസൺ എന്താണ് എന്ന് വെച്ചാൽ, ഇവിടെ ഫാമിലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഫ്രണ്ടിലോട്ട് നമ്മുടെ ഫാമിലി നല്ല രീതിയിൽ പോകുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഫാമിലി പരമായിട്ടുള്ള തീരുമാനങ്ങളിൽ നമ്മളെ മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള ആ ഒരു ഇഫക്റ്റ് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ ചിലപ്പോൾ ഒരു 20% പേർക്ക് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി പലപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങൾക്കും ഈ വ്യക്തിയോട് സ്നേഹമുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നില്ലെങ്കിൽ അതിൻ്റെ മെയിൻ കാരണം വേറെ ഒരു തേർഡ് പാർട്ടിയുമല്ല, നിങ്ങളുടെ ഫാമിലി ആയിരിക്കുമെന്നാണ്. കാരണം കണ്ടോ, നമുക്കിവിടെ ഡയഗണലായിട്ട് വന്നിരിക്കുന്നത് ഫാമിലിയാണ്. ഫസ്റ്റിലും നമുക്ക് ഫാമിലിയാണ്, ലാസ്റ്റിലും നമുക്ക് ഫാമിലിയാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഫാമിലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ഫാമിലി കാരണമായിരിക്കും ആ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ചീറ്റ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ വിട്ടുമാറി നിൽക്കേണ്ടി വരിക എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഫാമിലി പരമായിട്ടുള്ള പ്രശ്നമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒത്തിരി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്, ഡിലേ ആണ് ഈ മാരേജിൽ കാണിക്കുന്നത്. അതുപോലെ ഫാമിലി സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു കണക്ഷനാണ് നിങ്ങളുടേതും. നിങ്ങൾ ഒരുമിച്ചാൽ നല്ലൊരു ഫാമിലി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ ഒരുമിച്ചില്ലെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നതും ഫാമിലി ആയിരിക്കും. നിങ്ങൾ ഒരുമിച്ചാൽ വളരെ നല്ലൊരു ഫാമിലി ആയിരിക്കും നിങ്ങളുടേത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കല്യാണം കഴിക്കാൻ പറ്റട്ടെ, നിങ്ങളുടെ ആ ഒരു ഫ്യൂച്ചർ നല്ല രീതിയിൽ പോകട്ടെ എന്ന് ആശംസിക്കുന്നു, ബ്ലെസ് ചെയ്യുന്നു. നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ സ്പിരിച്വലി നല്ല രീതിയിൽ നിങ്ങൾ കുറച്ചും കൂടി ഉയരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പക്ഷേ കുറച്ച് ആൾക്കാർ നല്ല സ്പിരിച്വലി അവൈക്കൻഡ് ആണ് എന്നും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കണക്ഷനിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പിരിച്വലി അവൈക്കൻഡ് ആയിരിക്കുക, പോസിറ്റീവ് ആയിരിക്കുക, നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ മാനിഫെസ്റ്റേഷന് പ്രത്യേക ടെക്നിക്കൊന്നും വേണ്ട, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മതി. പക്ഷേ മാനിഫെസ്റ്റേഷൻ 100% നിങ്ങളെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് മാനിഫെസ്റ്റേഷൻ്റെ ട്രിക്ക്. ഓക്കെ, അതായത് ഇന്ന ട്രിക്ക് ചെയ്താലേ ഫലിക്കൂ അങ്ങനെയല്ല. പക്ഷെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. തെറ്റായ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് എനർജീസ് വിളിച്ചു വരുത്താൻ ശ്രമിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ മന്ത് നോക്കാം. 3 മാസമാണ് ഞാൻ എടുക്കുന്നത്. ജൂൺ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ചിലപ്പോൾ ജൂണിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു അവസ്ഥയുണ്ട്. ഓഗസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നവംബർ, മറ്റേ പൈലും നവംബർ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കും നവംബർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നവംബറുമായിട്ട് എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് ലെറ്റേഴ്സും കൂടി എടുത്ത് നോക്കാം. ഓക്കെ, എക്സ് കിട്ടിയിട്ടുണ്ട്, എച്ച് കിട്ടിയിട്ടുണ്ട്, ജി കിട്ടിയിട്ടുണ്ട്. സോറി, സി ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, ജി ആണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നമുക്ക് ക്യൂ കിട്ടിയിട്ടുണ്ട്, മറ്റേ പൈലും ക്യൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ബി കിട്ടിയിട്ടുണ്ട്, മറ്റേ പൈലും എനിക്ക് ബി എനർജി ഫീൽ ചെയ്തു, എ എനർജി ഫീൽ ചെയ്തു. സി ഉണ്ട്, യു ഉണ്ട്, മറ്റേ പൈലും യു ഉണ്ടായിരുന്നു. എ ഉണ്ട്. ഓക്കെ, എ റെസൊണേറ്റഡ് ആകുന്നുണ്ട് 2 പൈൽസിലും. വി ഉണ്ട്, അതുപോലെ എച്ച് ഉണ്ട്. ഓക്കെ, എച്ച് 2 തവണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ നെയിം സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ എൻഡിങ് ഇത് വെച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി പാർട്ട്ണറിന് ഈ ലെറ്റേഴ്സ് വെച്ചായിരിക്കാം പേരുണ്ടാവുക. ഓക്കെ, ഇനി നമുക്ക് ഡേറ്റ്സ് യൂണിവേഴ്സ് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കാം. 1 കിട്ടിയിട്ടുണ്ട്. വാവ്, 1 കിട്ടുന്നത് എപ്പോഴും നല്ലൊരു സൈനാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാണ്. 1 കിട്ടിയിട്ടുണ്ട്. മേ ബി ഇറ്റ്സ് 14 അല്ലെങ്കിൽ ഒരു 4, മേ ബി ഇറ്റ്സ് 18 അല്ലെങ്കിൽ ഒരു 8. ഓക്കെ, 2 തവണ 8 വന്നിട്ടുണ്ട്.
മുന്നത്തെ പൈലിലും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ 3 അല്ലെങ്കിൽ 13, 9 അല്ലെങ്കിൽ 19, അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 16, ഇതൊക്കെ ഈ ഒരു ഡേറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് പൈലിലെല്ലാം ഒറ്റ നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. ഒരു 30 മാത്രമേ ഡബിൾ നമ്പറായിട്ട് കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒത്തിരി ഡബിൾ നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് റിലേറ്റഡ് ആവുന്നുണ്ട്, റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അവരുടെ ഭാവിയിൽ എന്തായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒരു 3 കാർഡ്സ് എടുത്ത് നോക്കാം. ഹിഡൻ ഫീലിങ്സ്. ഓക്കെ, ഐ ലുക്ക് ഫോർ യു എവ്രിവെയർ. ഓക്കെ, നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ പാർട്ട്ണറിന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, ഐ വാണ്ട് ടു ബട്ട് cannot come back right now, please wait. ഓക്കെ, ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായിട്ട് നോ കോൺടാക്റ്റ് ആണെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഈ വ്യക്തി തിരിച്ചു വരുമെന്നൊക്കെ പറയും, പക്ഷേ ഐ ഡോണ്ട് തിങ്ക് സോ. കാരണം ഫാമിലി നമുക്ക് തുടക്കത്തിലും അവസാനത്തിലും ഫാമിലിയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ഫാമിലി ഈ വ്യക്തിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങളോട് വെയിറ്റ് ചെയ്യൂ എന്ന് പറയാനുള്ള ആഗ്രഹം ഈ വ്യക്തിക്കുണ്ട്. പക്ഷേ എനിക്കറിയില്ല ഫ്യൂച്ചർ എന്താന്ന്. പക്ഷേ ഈ വ്യക്തി ഫാമിലിയുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ഐ നോ ഹൗ സ്ട്രോങ് യു ആർ യെറ്റ് ഐ ഫീൽ സോ പ്രൊട്ടക്റ്റീവ് ഓവർ യു. അതായത് നിങ്ങൾ സ്ട്രോങ് ആണ്, നിങ്ങൾ നല്ല രീതിയിൽ ഡിസിഷൻ എടുക്കുന്ന വ്യക്തിയാണെന്നൊക്കെ ഈ വ്യക്തിക്ക് അറിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നന്നായിട്ട് അറിയാം. എന്നാലും ഈ വ്യക്തി, അതായത് നിങ്ങളോട് ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞാലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. എപ്പോഴും ഈ പേഴ്സൺ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾ തമ്മിലിപ്പോൾ കോൺടാക്റ്റ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ ഇപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ റിലേഷൻ ഇല്ലെങ്കിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് കെയർ ചെയ്യും, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. ഈ നിങ്ങളുടെ ആവശ്യത്തിന് ഈ വ്യക്തി ഉണ്ടാവും നിങ്ങളുടെ കൂടെ. ഐ വാണ്ട് ടു മാരി യു ആൻഡ് ഹാവ് 2 kids, ഇറ്റ്സ് മൈ ഡ്രീം. ഓക്കെ, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്താണോ നമ്മുടെ മെസ്സേജിൽ കിട്ടിയിട്ടുള്ളത് അത് തന്നെയാണ് കാർഡിലും കിട്ടിയിട്ടുള്ളത്. അതാണ് എനിക്ക് ഫൈനലായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ വ്യക്തി അമിതമായിട്ട് ഐ വാണ്ട് ടു മാരി യു ആൻഡ് ഹാവ് 2 kids, ഇറ്റ്സ് മൈ ഡ്രീം, അത് ഈ വ്യക്തിയുടെ സ്വപ്നമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെയും സ്വപ്നമാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നടക്കട്ടെ. നടന്നാൽ ഇത് നല്ലൊരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഇത് ചീറ്റിംഗ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പ് പറയാനില്ല, പക്ഷെ എന്നാലും നടക്കുകയാണെങ്കിൽ ഇറ്റ്സ് ഓസം റിലേഷൻഷിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. ഇനിയും ഇങ്ങനെ ടോപ്പിക്സ് പറഞ്ഞു തരാം, ഞാനത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.